YouTube channel. It's me Gaming Black. അപ്പോൾ നമ്മൾ ഒരു ഐക്കോണിക് ബോക്സ് റൂം അപ്പോൾ അമ്മ FC ബായ്സിലൊന്നും വരുന്നു. അപ്പോൾ 2 ദിവസമായി വീഡിയോ ചെയ്തിട്ട് അങ്ങനെ സ്ക്രീൻ കോഡായിട്ടാണ് നടക്കുന്ന ഒരു കിടുക്കാച്ച് ഹാൻഡ് ക്യാമിനുണ്ട്. ഒരു പൂരപ്പറമ്പിൽ നിന്ന് പോലെ ഒരു കറക്റ്റ് കറക്റ്റ് ഉണ്ട്. വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ 2 അക്കൗണ്ടായിട്ട് എടുക്കണം. 2 അക്കൗണ്ട് ഡാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ പ്ലെയർ പഠിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഒരു വളരെ അടിക്കലൊന്നും തോന്നുന്നു. നമുക്ക് അത് പ്രൊവൈഡ് ചെക്ക് ചെയ്ത് നടക്കാം. അപ്പം ഫസ്റ്റ് ട്രയലോട്ട് പോകുന്നതാണ്. 4 ട്രയലിനോട്ട് മൊത്തം. അപ്പം അതിലേതെങ്കിലും ഒരു ട്രയലിൽ നെയ്മർ അടിച്ചാൽ മതിയായിരുന്നു. ഫസ്റ്റ് ഗൈസ് ഗൈസ് നല്ലോണം ലാഗ് അടിച്ചിട്ട് ഒന്ന് ഗൈസ് ഡൊണാറുമോ നല്ലോണം ലാഗ് അടിച്ച് അതിൻ്റെ സൈക്കോണി കാണുന്നത്. പക്ഷേ ബ്ലാക്ക് ബോളാന്ന് കൊണ്ടാണ് പറ്റിച്ചു ഗൈസ്. ഡൊണാറുമനാണ് നമുക്ക് നോക്കണം. അപ്പം തന്നെ ബ്ലാക്ക് ബോളാണ് എന്താണെന്ന് കണ്ടറിയാം. ഗൈസ് സെക്കൻഡ് ട്രൈ രണ്ടാമത്തെ പ്രൊബാബിലിറ്റി ചെക്ക് ചെയ്ത് അപ്പോൾ സെക്കൻഡ് ട്രൈ ഗൈസ് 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 നല്ലോണം അടിച്ചിട്ട് ബെനിഫിറ്റ്സ് ആണപ്പോൾ ഞാൻ വിചാരിച്ച അധ്യായിക്കൊണ്ട് കഴിഞ്ഞു. ഗൈസ് 2 വട്ടം കൊരാണ് നമ്മൾ മൂടിപ്പിച്ച് തേർഡ് ട്രയലോട്ട് ഇറക്കുന്നു. തേർഡ് ട്രയലോട്ട് പോകുന്നു. അപ്പോൾ 2 ട്രൈ കൂടിയുണ്ട്. അതിലേതെങ്കിലും ഒന്ന് ഈ വന്ന കാവനാണ് പ്ലീസ്. ഗൈസ് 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 ഇതെന്താണ് ഡൊണാറുമ്മ. രണ്ടാമത്തെ ഡൊണാറുമ്മയാണ് ഗൈസ്. ഈ 3 കറക്കിലും നല്ലോണം ലാഗ് അടിച്ച്. പക്ഷേ നോട്ടാണ് ഐക്കോണിക് ഗൈസ്. ഇപ്പം ലാസ്റ്റ് ട്രയലോട്ട് പോകുന്നു. ഇതിലെങ്കിലും ഒരു ഐക്കോണിക്കിന് താവനാണ്. ലാസ്റ്റ് ഗൈസ് അറിയാമായിരുന്നു ഐക്കോണിക് ആവൂല. അത്ര ലാഗ് അടിച്ചിട്ട് നമുക്ക് ഐക്കോണിക് തന്നില്ല. കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് ഒന്നും കിട്ടില്ല. 4 ലാഗ് അടിച്ചാൽ നമുക്ക് ഇനി അടുത്തൊക്കെ നോക്കാം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ അക്കൗണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു 400 പോയിട്ടുണ്ട്. ഇതിലെങ്കിലും നമുക്ക് കൊനോമി പറ്റിക്കാണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. കാരണം ലാസ്റ്റിൽ 4ലും ലാഗ് അടിച്ചിട്ട് നമുക്ക് ഐക്കോണിക്ക് തന്നില്ല. എന്തായാലും ഇതിൽ ഡൊണാർമനെ തന്ന് പറ്റിക്കല്ലേ എന്നാണ്. ലാസ്റ്റത്തെ അക്കൗണ്ടിൽ 2ഉം ഡൊണാർമായിരുന്നു. അപ്പോൾ ഇതിലെങ്കിലും അത് നോക്കാം. നമുക്ക് ഫസ്റ്റ് ട്രൈയിലോട്ട് പോകാം. ഫസ്റ്റ് ട്രൈ ഇതിലും അങ്ങനെ പറ്റിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഗൈസ് ഷിറ്റ്. 3ാമത്തെ ഡൊണാർമ 2 അക്കൗണ്ടിലും കൂട്ടി. ജസ്റ്റ് കൊനാമി തിങ്സ്. 3ാമത്തെ ഡൊണാർമയാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. എന്തായാലും നമുക്ക് സെക്കൻഡ് ട്രൈയിലോട്ട് പോകാം. ഗൈസ് അതേപ്പാണ് ഈ വീഡിയോ. ഇനി ഒരു ഐക്കോൺ കടിക്കൊന്നും ഓർമ്മയില്ല. സെക്കൻഡ് ട്രൈ അതിലെ ഗൈസ് ഐക്കോണിക്ക്. അപ്പോൾ അതിൻ്റെ പേരിൽ പറ്റിച്ചില്ല. ഐക്കോണിക് അടിച്ചിട്ടുണ്ട്. നെയ്മർ ആയാൽ മതിയായിരുന്നു. നെയ്മറാണ്. നെയ്മറല്ല ക്ലൈവേർട്ടാണ്. അപ്പോൾ എന്തായാലും റിവാൾഡോ അടിച്ചില്ല. ക്ലൈവേർട്ടാണ്. കുഴപ്പമില്ല. പക്ഷേ നെയ്മറെ തന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമുക്ക് അതിലെപ്പോലെ അത്രക്ക് അങ്ങോട്ട് കിട്ടിയില്ല. ഒരു ഐക്കോണിക്കെങ്കിലും കിട്ടി. പിന്നെ 200 പോയിട്ടുണ്ട്. കറക്കണമെന്ന് സംശയമാണ്. പറഞ്ഞ് ഐക്കോണിക്ക് അടിക്കുമെന്നൊരു സംശയമുണ്ട്. എൻ്റെ 200 പോയി വേസ്റ്റ് ചെയ്യണം. കറക്കണം വേണ്ടതെന്നൊരു സംശയമുണ്ട്. അതാണെങ്കിൽ എന്തായാലും നമുക്ക് 200 പോയി കറക്കി വെക്കാം. നെയ്മറ തരം നോക്കാം. 200 കൂടിയുണ്ട്. നമുക്ക് ഐക്കോണിക്ക് അടിച്ച് ക്ലൈവായിട്ട്. അത് നമുക്ക് നെയ്മറെന്ന് കാര്യം നോക്കാം. ബാക്കി പ്ലെയറെന്ന് കാര്യം
ഗൈസ്. അപ്പോൾ നമ്മൾ തേർഡ് ട്രൈയിലോട്ട് കൊണ്ടുപോകുന്നത് എന്താണ് കിട്ടുമെന്ന് വിശ്വാസമില്ല. അത് ഇറ്റ്സ് ആൻ ഐക്കോണിക്. എൻ്റെ മൂന്ന് പൊളിച്ചു അടുപ്പിച്ച് 2 ട്രൈയിൽ ഐക്കോണിക് നമുക്ക് നമുക്ക്. പക്ഷേ അത് റിവാൾഡോ ആ പ്രൈവറ്റ് ആയിരുന്നു, നെയ്മറാണ് ഗൈസ്. റിവാൾഡോ നെയ്മർ ഗൈസ്. നെയ്മർ എൻ്റെ മൂന്ന് പൊളിച്ച് ഗൈസ്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് കിട്ടി. കൂടാണ്ട് നമ്മൾ ആഗ്രഹിച്ച മറ്റൊരു പ്ലെയറേയും കിട്ടിയിട്ടുണ്ട്. പൊളിച്ചു. ആദ്യത്തെ നമുക്ക് റിവാൾഡോ അടിച്ചില്ല. നമ്മൾ ആഗ്രഹിച്ച 2 പ്ലെയറേയും കിട്ടി. അപ്പം നമുക്ക് 100 കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടി കറക്കിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കുഴപ്പമൊന്നുമില്ല. നമുക്ക് 2 ഐക്കോണിക് അടിച്ച് ഓരോരോ നമുക്ക് 2 ഐക്കോണിക് അടിച്ചിട്ടുണ്ട്. വളരെ സന്തോഷത്തിലാണ്. നമ്മൾ ടാർഗറ്റ് പ്ലെയറും അടിച്ച്, കൂടാതെ മറ്റേ പ്ലെയറും അടിച്ച്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിനേക്കും വളരെ സന്തോഷം. അപ്പോൾ വളരെ വലിയ സന്തോഷത്തോടെ ഈ വീഡിയോ അതിൻ്റെ പേരുന്നു. ഇറ്റ്സ് മീ ഗെയിം ബ്ലാക്ക് ബേർഡ്.